പെരുകുക, പാപം പെരുകുമ്പോൾ ഉണ്ടാകുന്ന അനർത്ഥങ്ങളൊക്കെ ഇപ്പോൾ ലോകത്തൊക്കെയുള്ളൂ. ലോകത്ത് പാപം പെരുകുക, അപ്പോൾ വ്യഭിചാരം അല്ലെങ്കിൽ സ്വയംഭോഗം, സ്വർഗരതികൾ, ബ്ലേസ്ഡ് ചിന്തകൾ, പാപം, അപ്പോൾ ഇതൊക്കെ പാപമാണ്, ഇത് ചെയ്യരുത്, ഇത് ആത്മനാശത്തിന് കാരണമായി തീരും, ദൈവബന്ധത്തിൽ നമ്മൾ അകന്നു പോകും, നമ്മൾ വിശുദ്ധി നഷ്ടപ്പെടും, ദൈവ സാന്നിധ്യം നഷ്ടപ്പെടും, നമ്മുടെ ആത്മാവ് തീനരകത്തിലോട്ട് പോകും, ഇങ്ങനെയുള്ള ബോധ്യങ്ങളൊക്കെ വേ എൻ്റെ ഒന്നും അങ്ങനെ ആവശ്യമൊന്നുമില്ല, മനുഷ്യനെ വേറെ രീതി കണ്ടാൽ മതി, ഇതൊക്കെ ലോകം വേറെ രീതിയിലാണ് പോകുന്നത്, മനുഷ്യൻ അങ്ങനെയൊക്കെയാണ് പോകുന്നത്, പല വിദേശത്തുള്ള സമ്പ്രദായങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, എന്നിട്ട് പറയും നമ്മളിതിനോട് നമ്മളിങ്ങനെയൊന്നും മൽപ്പെടുത്തുന്ന നടത്തേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ അങ്ങനെ ഇങ്ങനെയാണ്, അത് ചില വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്, അത് വ്യാഖ്യാനത്തിൻ്റെ കുഴപ്പമാണ്, നമ്മളിങ്ങനെയാണ് ചിന്തിക്കുന്നത്, അങ്ങനെ പലതും പറഞ്ഞ് നമ്മളിത് മാറ്റാൻ ശ്രമിക്കുവേ, അത് സത്യത്തിൽ മാറ്റാൻ നോക്കും, ഇല്ല അപ്പോഴും പറയില്ല, ഞാൻ പാപം ചെയ്യില്ല, ഞാൻ പാപം ചെയ്യും, ആരെല്ലാം പ്രലോഭിപ്പിച്ചാലും ആരെല്ലാം സാഹചര്യങ്ങളും പാപ സാഹചര്യങ്ങളും തുറന്നുതന്നാലും ഞാൻ പാപം ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ അത് മുറുകെ പിടിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പീഡനമുണ്ട്, ഒരു മാനസിക പീഡനമുണ്ട്, ചിലപ്പോൾ ഒറ്റപ്പെട്ടെന്ന് വരാം, ചില കമ്മ്യൂണിറ്റികൾ പോലും ആ അത്തരം വ്യക്തികളെ പുറന്തള്ളി വരും, പുറത്താക്കി, ചില മീറ്റിങ്ങുകൾക്ക് വിളിക്കത്തില്ല, ചിലപ്പോൾ ചില വിവാഹ പരിപാടികൾക്കും വിളിക്കത്തില്ല, ചില പൊതുപരിപാടികൾക്ക് വിളിക്കത്തില്ല, അങ്ങനെ മാറിപ്പോകും, ഒറ്റപ്പെടും, ആ ഒറ്റപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സഹനമുണ്ട്, ചിലപ്പോൾ ചെറുതാക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകും, ആ സഹനത്തിന് പറയുന്ന ആ പേരാണ് ദൈവരാജ്യത്തിന് വേണ്ടിയാണല്ലോ അവർ കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്, ദൈവരാജ്യത്തിന് വേണ്ടിയാ. രണ്ടാം പ്രമാണമുണ്ട്, കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്, ആ ദൈവനാമത്തെ ബഹുമാനിക്കുന്നു, വിശുദ്ധ ഗ്രന്ഥത്തെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്ന ആളുകൾ കൂടെ പോകുന്നില്ല, അത് തിരുസഭ പഠിപ്പിക്കുന്ന വിശ്വാസ പ്രബോധനത്തെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന കുറേ പീഡനങ്ങളുണ്ട്, ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ഈശോയാണ് കർത്താവ്, ഈശോ മാത്രമാണ് ദൈവം, അതിനുവേണ്ടി ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ സഭയെ സ്നേഹിക്കുമ്പോൾ, തിരുസഭ ക്രിസ്തുവിൻ്റെ മറുരൂപം തന്നെയായ ഈശോയുടെ ഭൗതിക ശരീരമായ തിരുസഭയെ സ്നേഹിക്കുമ്പോൾ, കൂദാശകളെ അനുസരിക്കുമ്പോൾ, സഭയുടെ അധികാരികളെ അതേപടി കണ്ണുമുട്ടി അനുസരിക്കുമ്പോൾ, ദൈവകൽപ്പനകളെ കണ്ണുമുട്ടി അനുസരിക്കുമ്പോൾ, ഓരോ കൂദാശകളെയും വേണ്ടവണ്ണം യോഗ്യതയോടെ സ്വീകരിക്കുമ്പോൾ, ചില ആളുകൾ പറയാം വിനോദം ആവശ്യമില്ല, വേറെ അങ്ങ് പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്, ദൈവമെല്ലാം കാണും ദൈവമല്ലേ, അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൻ്റെ വിശ്വാസ ജീവിതത്തെ, ഈശോയോടുള്ള ബന്ധത്തെ, ഈശോയുടെ സ്നേഹത്തെ, ഐക്യത്തെ നീ ഐക്യത്തെ നിന്നെ മയർപ്പെടുത്താൻ വേണ്ടി ലോകാരൂപികൾ നിനക്ക് വട്ടം കൂടി നിന്നെ നിർബന്ധിക്കുമ്പോൾ ആ കുഴിയിൽ വീഴാതെ നീ നിന്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കുമ്പോഴാണ് സഹനമുണ്ട്, വലിയൊരു പീഡനമുണ്ട്, ചിലപ്പോൾ കുടുംബക്കാർ പോലും നിന്നെ പുറത്താക്കി വരാം, സ്വന്തം അപ്പം പുറത്താക്കും, അമ്മ പുറത്താക്കും, സഹോദരൻ പുറത്താക്കും, സഹോദരി പുറത്താക്കും, കുടുംബാംഗങ്ങൾ നിന്നെ അംഗീകരിക്കത്തില്ല, എന്താണിത്, അപ്പം എല്ലാവരും കൂടെ സഭയ്ക്കെതിരെ തിരിയുമ്പോൾ ഞാൻ തിരിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരുസഭയ്ക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ, സത്യവിശ്വാസം നിലകൊള്ളുമ്പോൾ ഒരു പീഡനമുണ്ടാകും, ആ പീഡനത്തിന് പറയുന്ന പേരാണ് ദൈവ രാജ്യത്തിന് വേണ്ടിയാണല്ലോ അവർ കഷ്ടപ്പാടുകൾ സഹിക്കുന്നത്. ഓരോ സഹനം ഞാൻ എടുക്കുമ്പോൾ ആ സഹനത്തിൻ്റെ കാരണം എടുക്കുന്നതിൻ്റെ കാരണം ദൈവരാജ്യത്തിൽ കിട്ടാൻ പോകുന്ന പ്രതിഫലം ദൈവരാജ്യത്തിന് വേണ്ടിയാണ്, ഈശോയുടെ സ്നേഹത്തെ പ്രതിയാണ്, ആ ഒരു ദൈവസ്നേഹത്തിന് കൊണ്ട്. പക്ഷെ മാത്രമല്ല, അങ്ങനെയുള്ള സഹനങ്ങളും കുരിശുകളും ഒരാൾക്ക് എടുക്കാൻ സാധിക്കണമെങ്കിൽ അത് ഈശോയെ പ്രതി മാത്രമേ പറ്റുള്ളൂ. ഈ വലിയ കൃപ ഇന്നേ ദിവസം ദൈവമക്കൾക്ക് കർത്താവ് സമർത്ഥമായിട്ട് തരട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മാവൻ കൃപാവരം നിങ്ങളിൽ കൊടുക്കട്ടെ. ആമേൻ.